മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പമ്പ് ഓപ്പറേറ്റിംഗ് ആണ്. കോൺക്രീറ്റ് പമ്പ് ഓപ്പറേറ്റിംഗ്. നമ്മുടെ മെയിൻ ആശാൻ ഇവിടെ ഉണ്ട്, ഹുസൈൻ ബ്രോ, ആശാൻ്റെ ശിഷ്യൻ മുനീർ ഭായ്, എല്ലാവരും ഉണ്ട്. നമ്മളിപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ PTOയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വണ്ടിയുടെ PTO, ഇത് AC, ഇത് AC-യുടെ ഫാനിൻ്റെ അഡ്ജസ്റ്റ്മെന്റ്. ഇതെന്തോ സാമാനം? അത് AC-ന്റെ തന്നെ ഏതാണ്ട്. ഇത് 4 ഇൻഡിക്കേറ്റർ, ഇത് 4x4, ഇത് വണ്ടി കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചവിട്ടി കയറാൻ വേണ്ടി ഉള്ളത്. ഹാൻഡ് ബ്രേക്ക് ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റിയറിങ്ങിന് ഫോൺ എടുക്കാനും സൗണ്ട് കൂട്ടുകയും എടുക്കുകയും എല്ലാം ഉള്ള സെറ്റപ്പുകളുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ സ്വിച്ചും എല്ലാം ഉണ്ട്, അതാണ് കാണുന്നത്. ഒരു പമ്പ് എത്തിയിട്ടുണ്ട്, വേറെണ്ണം കൂടെ എത്തിയിട്ടുണ്ട്. മൊത്തം 2 പമ്പ് എത്തുമോ? ഇതാണ് നമ്മുടെ സൈറ്റ്. ആകെ വിഷയമാണ് ഗൈസ്, ആകെ വിഷയമാണ്. നമ്മൾ വന്ന സൈറ്റിൽ നമ്മുടെ 36 മീറ്ററിൻ്റെ പമ്പാണ്, എത്തിയില്ല. അവസാനം എന്താ 43 മീറ്ററിൻ്റെ പമ്പ് വന്നിട്ടുണ്ടായിരുന്നു, അവരടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പോയ സൈറ്റ് നമ്മൾ പമ്പ് എത്തിയില്ല. ഇതിപ്പോൾ വേറെ സൈറ്റിലോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ പണിയാണ്, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വീട്ടിൽ ഓണാക്കാൻ പോവാണ്.
3 ചായ കറി. നമ്മുടെ PT ഓൺ ആക്കിയിട്ടുണ്ട്. PT ഓൺ ആക്കിയല്ലേ? ഓണാക്കാൻ പോവാണ്. അത് PT ഓൺ ആക്കണേ. നമുക്ക് ജാക്ക് വെക്കാണ്ട് ചിലത് 4 ജാക്ക് വെക്കാണ്. ഈ ബാക്കി നമ്മൾ സ്വിച്ച് ചെയ്തോളൂ. ആശാന്റെ പണി കഴിഞ്ഞല്ലേ? വണ്ടിക്കവിടെ ജായ്ക്ക് വെക്കുന്നുണ്ട്. ഇപ്പം 4 സൈഡിലെ ജായ്ക്ക് വെച്ച് കഴിയുമ്പം നമുക്ക് പമ്പ് നോക്കാം. നമ്മുടെ 4 ജായ്ക്കും വെച്ചിട്ടുണ്ട്. ഇനിയും ജായ്ക്കെല്ലാം വെച്ച് വണ്ടി സ്റ്റേബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പമ്പ് നിവർത്താം. റിമോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അതെന്തിൻ്റെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്? ഇപ്പം ഇത് റേസ് കൂട്ടുന്നത് കുറയ്ക്കുന്നത്. നമ്മൾ റേസ് കൊടുത്തോണ്ടിരിക്കാം. ഇത് ഭൂമി പൊക്കുന്ന ലിവർ പൊക്കുന്നതിനുള്ള അത് ഓണാക്കിയാൽ നമുക്ക് ലിവർ പൊക്കാൻ ഭൂമി പൊക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? തീർച്ചയായും. ഒന്നാമത്തെ ഭൂമിന്റെ അല്ലേ? ഇത് 1, ഇത് 2, ഇത് 3, 4. 3, 4, 3 താപ്പോട്ടാണോ അതോ? 3 ലെഫ്റ്റിലോട്ട്, 4 താപ്പോട്ട്. രണ്ടാമത്തെ ഭൂമി ഇപ്പോൾ നോക്കുന്നുണ്ട്. ആശാൻ അവിടുന്ന് രണ്ടാമത്തെ ഭൂമി നോക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ മുനീർ ഭായി അവിടെ മൊത്തം ഡീസൽ ഒഴിക്കുന്നുണ്ട്. കാരണം ഡീസൽ എന്ന് പറയുമ്പം ഈ കോൺക്രീറ്റ് വീഴുന്നിടത്തില്ലെങ്കിൽ പിന്നെ കോൺക്രീറ്റ് കയറി പിടിക്കും വണ്ടിയല്ലേ. അപ്പം ഡീസൽ ഒഴിക്കുന്ന പറഞ്ഞാൽ പിന്നെ വെള്ളം അടിച്ചാൽ കളഞ്ഞാൽ മതി. രണ്ടാമത്തെ ഭൂമി പൊങ്ങി, മൂന്നാമത്തെ ഭൂമി താക്കുന്നുണ്ട്. ഇത് 36 മീറ്ററിൻ്റെ പമ്പ് കേട്ടോ. 36 മീറ്ററിൻ്റെ പമ്പാണിത്. ഇത് വലിയ വലിയ പമ്പുകളുണ്ട്. 42 ഉണ്ട്, 43 ഉണ്ട്, 39 ഉണ്ട്, 55 ഉണ്ട്. അങ്ങനെ കുറേ പമ്പുണ്ട്. ഇനി നമ്മളുണ്ട് അവിടുന്ന് നമ്മുടെ മുനീർ ഭായ് അതിൻ്റെ പൈപ്പ് അഴിക്കുന്നുണ്ട്. റബ്ബർ പൈപ്പ് അഴിച്ചിട്ടൊക്കെ ഭൂമി പോക്കും. പിന്നെ
റൂമെല്ലാം പൊങ്ങി നിൽക്കുകയാണ്. ഇനിയും വണ്ടി വരാനുള്ള കോൺക്രീറ്റും കൊണ്ട് മിക്സർ വരാനുള്ള താമസമാണ്. അത് വന്നാൽ നമുക്ക് പടപെടാന്ന് പണി തരും. ഇത് ബൗണ്ടറി വാളിൻ്റെ കോളം ഇടാൻ വേണ്ടിയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വേണ്ട നമ്മുടെ ആശാൻ്റെ കൂടെ നമ്മളെ വേണ്ട ഓപ്പറേറ്റർ ആവാൻ വേണ്ടിയുള്ള കരുന്ന ശ്രമത്തിലാണ്. പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മളെല്ലാം പഠിക്കണമല്ലോ. ഇപ്പം എൻ്റെ ജോലി പോലെ നീ ഇത് പഠിച്ചാൽ താത്തല്ല പൊക്ക്. ആദ്യത്തെ കുറച്ച് പാടൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ ഐഡിയ ഒക്കെ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. നമ്മള് പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട്. നമ്മള് സ്റ്റാർട്ടറാണല്ലോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മിക്സർ എത്തിയിട്ടുണ്ട്. അപ്പം ആശാൻ വണ്ടിയിലുണ്ട്. ആശാൻ ഇപ്പോൾ വരും. മിക്സർ ഹാൻഡ് നമ്മുടെ ബക്കറ്റിലോട്ട് ഇടുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ കാലി ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് കാണാം. നിയർ ബൈ ഇവിടെ ഇഷാര കൊടുക്കുന്നുണ്ട്. വണ്ടി ടെസ്റ്റ് കൊടുത്തു. ഈ ബക്കറ്റിലോട്ട് കാലി ചെയ്യും. ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കും. അതിവിടുന്ന് പമ്പ് ചെയ്ത് മുകളിൽ കൂടെ അങ്ങനെ കയറും. നമ്മുടെ വണ്ടി ഇവിടെ പാസിങ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. സ്റ്റോക്ക് അടിച്ചു തുടങ്ങി വണ്ടി. കോൺക്രീറ്റ് വീണു തുടങ്ങി. വണ്ടി പാസ് ചെയ്തിട്ടുണ്ട്. ഈ പാസ് ചെയ്യുന്നതിനാ നമ്മള് ബ്ലോക്കോ കാര്യങ്ങളോ ടൈറ്റോ ലൂസോ അതൊക്കെ നോക്കാൻ വേണ്ടിയാണ്. വല്ല പൈപ്പ് വല്ലതും പൊട്ടിയിട്ടുണ്ടതൊക്കെ നോക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഈ പൈപ്പ് പിടിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര റിസ്ക് പരിപാടി. ഇത് ചെറിയ പണിയാണ് കേട്ടോ. 5 മീറ്ററിന്റെ ചെറിയ പണിയാണ്.
ബക്കറ്റിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ബക്കറ്റിൽ കോൺക്രീറ്റ് വീഴുന്നത്, സ്റ്റോക്ക് അടിക്കുന്നതെല്ലാം കാണാം. അടുത്ത ശരീരം മൊത്തം കോൺക്രീറ്റ് ആണ്. നമ്മൾ അടുത്ത് നിൽക്കുക. വായിലൊക്കെ കോൺക്രീറ്റ് ആവും. ഇത് പഴയ വണ്ടി കേട്ടോ. ഇത് ബെൻസിന്റെ പഴയ മോഡൽ വണ്ടിയാണ്. നമ്മുടെ പണി തീർന്നു. നമ്മുടെ ഉസ്താദിന്റെ അടുത്ത് നമുക്കൊരു കാര്യം ചോദിച്ചു. ഉസ്താദേ ഞാൻ മടക്കിക്കോട്ടെ ഉസ്താദേ. എന്നാ ഇതാണ്, അതാണ് കണ്ടാ. ഒന്നാം നമ്പർ 3-ാം നമ്പർ മടക്കടാ. മിക്കവാറും എൻ്റെ പണി പോവും. അണ്ടം കീറിയിരിക്കുക. നമ്മൾ ആശാനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറയരുത് നമ്മൾ ജോലി തട്ടിപ്പറിച്ച് വേണ്ടി. അപ്പം നമുക്ക് പോകാൻ കഴിയും. ഇതൊക്കെ ഇവരുടെ ലൈഫ് സ്റ്റൈലാണ്. ഇവർ എങ്ങനെ ഇവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇത് കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ ടിങ് ടിങ് അടിക്കുക. അതാണ് ആശാൻ പഠിച്ചു.